ഷോപ്പ്മാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഓൺലൈൻ ഷോപ്പിംഗ് അനുഭവം എളുപ്പവും ലാഭകരമാക്കുക എന്നാണ് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം. അപ്പോൾ ലേറ്റസ്റ്റ് പ്രോഡക്റ്റുകൾക്കും പുതുപുത്തൻ ഓഫറുകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കാനും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒരു ലൈക്ക് അടിക്കാനും മറക്കല്ലേട്ടാ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു കിഡിലൻ ഹെയർ ഡ്രയർ ആണ് കേട്ടോ. ഇതൊരു യൂണിസെക്സ് പ്രൊഡക്റ്റാണ്, അതായത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് പ്രൊഡക്റ്റാണ്. ഇതിനൊരു ഓവർ ഹീറ്റിംഗ് പ്രൊട്ടക്ഷൻ സിസ്റ്റം എല്ലാമുള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ഇതിന് 2 സ്പീഡ് സെറ്റിങ്ങുകളും അതുപോലെ 2 ഹീറ്റ് സെറ്റിങ്ങുകളുള്ള ഹെയർ ഡ്രയറാണ്. ഇതിൻ്റെ കോഡിൻ്റെ ലെങ്ത്ത്, അതായത് ഇതിൻ്റെ വയറിൻ്റെ ലെങ്ത്ത് ഏകദേശം 180 സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 400 ഗ്രാമാണ്. ഇതിന് വില വരുന്നത് 319 രൂപയാണ്. ഇത് ആമസോണിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ലിങ്ക് നമ്മൾ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ആദ്യത്തെ കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന് പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അതായത് നമുക്ക് പേയ്മെൻറ്റ് ഓൺലൈൻ ചെയ്തിട്ട് തന്നെ മേടിക്കണം. അതുപോലെ ഇതിന് 7 days റീപ്ലേസ്മെൻ്റ് ആണല്ലോ, അതായത് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റിന് എന്തെങ്കിലും കേടുപാടുകൾ 7 ദിവസത്തിനുള്ളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കിത് റീപ്ലേസ് ചെയ്യാം. അവർ പുതിയൊരു പ്രൊഡക്റ്റ്, വർക്കിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് തരും. കേട് വന്ന പ്രൊഡക്റ്റ് അവരെടുക്കും. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റിംഗ് വരുന്നത് 3.9 സ്റ്റാറാണ്. ടോട്ടലി 840 പേര് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് 3.9 സ്റ്റാർ. അപ്പോൾ കൂടുതൽ ആളുകളും നല്ലൊരു അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഈ 319 രൂപയ്ക്ക് ഇങ്ങനൊരു ഹെയർ ഡ്രയർ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് തോന്നുന്നത്. പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ആദ്യത്തെ കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള റെഫർ ലിങ്ക് വഴി മീഷോ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് 30% ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ പുതിയ പ്രൊഡക്റ്റുകളും ഓഫറുകളും മിസ് ചെയ്യാതിരിക്കാൻ ഷോപ്പ്മാഷ് സബ്സ്ക്രൈബ് ചെയ്യാനും സംഭവം ഇഷ്ടമായിച്ചാൽ ഷെയർ ചെയ്യാനും പറ്റിയ ഒരു ലൈക്ക് അടിക്കാനും മറക്കല്ലേട്ടാ.